ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. താങ്ക് യു മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് രണ്ടാമത്തെ സ്കന്ധത്തിലെ രണ്ടാമത്തെ അധ്യായം അന്തരംഗസ്ഥനായ ഭഗവാൻ, അതാണ് നമ്മുടെ രണ്ടാമത്തെ അധ്യായം. അതിൽ നമ്മള് ഹരേ കൃഷ്ണ 5 വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ എടുത്തു. ഇനി 6ാമത്തെ ശ്ലോകമാണ് എടുക്കേണ്ടത്. ഇന്നലെ 2 ശ്ലോകം എടുത്തുള്ളൂ അല്ലെ. ഇന്നലത്തെ ശ്ലോകത്തില് നമ്മൾ എന്താ കണ്ടത്? 4ാമത്തെ ശ്ലോകം ലളിത ജീവിതം, ലളിതമായിട്ടുള്ള അത്രയും എന്താ പറയുക, ലളിതമായിട്ടുള്ള ഒരു ജീവിതം നയിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ് നമുക്ക് 4ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. എന്തൊക്കെയാ പറഞ്ഞത്? കിടന്നുറങ്ങാനായിട്ട് ഭൂമിയുള്ളപ്പോ നമുക്ക് ശയ്യയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞു അല്ലെ. സ്വന്തം കൈകൾ ഉള്ളപ്പോ തലേണയുടെ ആവശ്യമില്ല എന്ന് കണ്ടു. കൈപ്പത്തികൾ ഉള്ളപ്പോ പിന്നെന്താണ്? കൈപ്പത്തികൾ ഉണ്ടെങ്കിൽ പാത്രങ്ങളുടെ ആവശ്യമില്ല എന്നും നമ്മളോട് പറഞ്ഞു. പിന്നെന്താണ്? ഭൗതികമായ സുഖ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നത് ആത്മീയമായ പുരോഗതിക്ക് തടസ്സമാണെന്ന് പറഞ്ഞു. കാരണം ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ അതിലോട് കൂടുതൽ താല്പര്യം ജനിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അത് നമുക്ക് ആത്മീയമായ പുരോഗതിക്ക് തടസ്സമാകുന്നതെന്നും. അപ്പൊ ജീവിതത്തില് നമ്മൾ എന്ത് ചെയ്യണം? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടത്, നമ്മളെ സമയം, നമ്മുടെ ശക്തി എല്ലാം ഉപയോഗിക്കേണ്ടത് എന്തിനു വേണ്ടിയിട്ടാണ്? ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ടായിരിക്കുന്നു പറഞ്ഞു. അതായത് എത്രത്തോളം നമ്മൾ സൗകര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നോ അത്രത്തോളം നമ്മൾ ഭഗവാനിൽ നിന്ന് അകന്നുകൊണ്ടേ ഇരിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് നമ്മൾ ഈ 4ാമത്തെ ശ്ലോകത്തില് പറഞ്ഞത്. എത്രത്തോളം ലളിതമായ ജീവിതം നയിക്കുകയോ അത്രത്തോളം നല്ലതാണെന്ന് പറഞ്ഞു. ആ ജീവിതത്തിന്റെ പ്രസക്തിയെ കുറിച്ചാണ് അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞത്. ഈ 5ാമത്തെ ശ്ലോകത്തില് എന്താ പറഞ്ഞത്? അപ്പൊ നമുക്ക് ഉടുക്കാനായിട്ട്, അത് പിന്നെന്താ പറഞ്ഞ, അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഉടുക്കാനായിട്ട് എന്താണ് പറഞ്ഞത്? തുണികൾ അല്ലെ, തുണി തെരുവില് ഉള്ള ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ലഭിക്കുന്ന, അതായത് ആരെ കുറിച്ചാ പറഞ്ഞത്? അവിടെ സന്യാസ ജീവിതം നയിക്കുന്നവരെ കുറിച്ചാണ് പറയുന്നത്. അവര് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം വെടിഞ്ഞ് എങ്ങനെ ജീവിക്കും എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞത്, 5ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ അവർക്ക് ധരിക്കാനായിട്ട് എന്താണ്? തെരുവിൽ ഉള്ള തുണികൾ, ഉപേക്ഷിക്കപ്പെട്ട തുണികളും ലഭിക്കുന്നു. വിശക്കുമ്പോ അവർക്ക് എന്താണ്? മരങ്ങളിൽ നിന്ന് പഴങ്ങൾ കിട്ടുന്നു. ശുകദേവ ഗോസ്വാമിയുടെ പറയാണ്. പിന്നെ അതുപോലെ തന്നെ വെള്ളം കുടിക്കാനായിട്ട് ദാഹം തോന്നുമ്പോഴെന്താണ്? പറ്റാത്ത നദികളുണ്ട്. താമസിക്കാനായിട്ട് മലമുകളിലുള്ള ഗുഹകളുണ്ട്.
പിന്നെന്താ പറഞ്ഞത്? അവരെ ഭഗവാനിൽ വിശ്വസിച്ചുകൊണ്ട് സർവശക്തനായ ഭഗവാൻ തന്റെ ഭക്തന്മാരെ സംരക്ഷിക്കുമെന്ന് ഉറപ്പുള്ളപ്പോ പിന്നെ എന്തിനാണ് സന്യാസിമാരെ പോലുള്ളവരൊക്കെ എന്തിനാണ് അവര് ധനികരായിട്ടുള്ള അല്ലെങ്കിൽ ശ്രേഷ്ഠരായിട്ടുള്ള അത്തരത്തിലുള്ള വ്യക്തികളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് ഈ ശ്ലോകത്തിൽ നമുക്ക് ആര് ചോദിക്കുന്നത്? ശുകദേവ മഹർഷി ചോദിക്കുന്നത്. പിന്നെ പറയുന്നു, സന്യാസം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ചെലവിൽ കഴിയാനുള്ളതല്ല എന്നും കൂടി അതിൽ പറയുന്നുണ്ട്. എന്താണ് പറഞ്ഞത്? സമൂഹത്തിന് ഗുണമുണ്ടാക്കുന്ന സമൂഹത്തിന് ഗുണമുണ്ടാക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും? ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുന്ന അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് ആര് ചെയ്യേണ്ടത്? ഒരു സന്യാസി ചെയ്യേണ്ടത് എന്നും കൂടിയിട്ട് നമുക്ക് ആ ശ്ലോകത്തിൽ, അതായത് സന്യാസിയുടെ കർത്തവ്യം എന്തായിരിക്കണം എന്നും കൂടി അവിടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഹരേ കൃഷ്ണ. അതുവരെയല്ലേ നമ്മൾ എടുത്തത്? കുറച്ച് വായിച്ചിന്. ആറാമത്തെ എടുക്കണ്ടല്ലേ? വലിയൊരു പവർ കാറിന്റെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 6. ഏവം സ്വചിത്തേ സ്വത ഏവ സിദ്ധ ആത്മാ പ്രിയോർത്ഥോ ഭഗവാനനന്തഃ തം നിർവൃതോ നിയതാർത്ഥേ ഭജേത സംസാരഹേതു പരമശ്ച യത്ര. ഏവം സ്വചിത്തേ സ്വത ഏവ സിദ്ധ ആത്മാ പ്രിയോർത്ഥോ ഭഗവാനനന്ദ തം നിർവൃതോ നിയതാർത്ഥേ ഭജേത സംസാരഹേതു പരമശ്ച യത്ര. ചൊല്ല. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവ സിദ്ധ ആത്മപ്രിയോ ഭഗവാനനന്ദ നിർവൃതോ നിയതാർത്ഥ ഭജതേ സംസാരഹേതു സദയേവ സിദ്ധ ആത്മപ്രിയോ ഭഗവാനനന്ദ യഥാർത്ഥേ ഭജതേ സംസാരഹേതു പരമസ്ത്ര. ഏവം സ്വജിത്തേ സദയേവ സിദ്ധ ആത്മപ്രിയോർത്ത ഭഗവാനനന്ദ നിർവൃതോ നിയതാർത്ഥ ഭജതേ സംസാരഹേതു പരമശ്ച യത്ര. ഹരേ കൃഷ്ണ. ഏവം എപ്രകാരം സ്വചിത്തെ ഒരുവന്റെ സ്വന്തം ഹൃദയത്തിനുള്ളിൽ സ്വത അദ്ദേഹത്തിന് നിസീമാധികാരത്താൽ ഏവ തീർച്ചയായും സിദ്ധ പൂർണ്ണമായും വെളിപ്പെടുത്തി കാട്ടിയ ആത്മ പരമാത്മാവ് പ്രിയ വളരെ പ്രിയപ്പെട്ട അർത്ഥം ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ അനന്തം തം അദ്ദേഹത്തിന് നിർവൃത ലോകത്തിൽ നിന്നും വേർപ്പെടുത്തപ്പെട്ട് നിയത നിത്യമായ അർത്ഥ പരമനേട്ടം ഭജേത ഒരുവൻ നിശ്ചയമായും ആരാധിക്കണം. സംസാരഹേതു അസ്തിത്വത്തിന്റെ ഘത്താവസ്ഥയ്ക്ക് കാരണം ഉപരമ അവസാനം യത്ര ഏതിൽ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം. ഒരുവൻ അപ്രകാരം സ്ഥിതീകൃതനായിട്ട് സ്വന്തം ഹൃദയത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവിന് നിശ്ചയമായും സേവനം അർപ്പിക്കണം. ഭഗവാൻ അദ്ദേഹത്തിന്റെ നിസീമാധികാരത്താൽ ഏവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായി കുടികൊള്ളുന്നു. എന്തെന്നാൽ അദ്ദേഹം സർവശക്തനായ പരമദിവ്യോത്തമ പുരുഷനും ശാശ്വതനും അനന്തനും അമേയനുമാകുന്നു. ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം അദ്ദേഹമാകുന്നു. മാത്രമല്ല അദ്ദേഹത്തെ ആരാധിക്കുന്നതിലൂടെ ഒരുവനെ അസ്തിത്വത്തിന്റെ ഭത്താവസ്ഥയ്ക്ക് ഹേതുവായതിനെ അവസാനിപ്പിക്കാനായിട്ട് സാധിക്കും. ഇവിടെ പറയുന്നു, ഒരുവൻ എന്ത് ചെയ്യണം? അപ്രകാരം സ്ഥിതീകൃതനായിക്കൊണ്ട് സ്വന്തം ഹൃദയത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവിനെ നിശ്ചയമായിട്ടും സേവനം സമർപ്പിക്കണം. ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞല്ലോ, കഴിഞ്ഞ ശ്ലോകത്തിലും പറഞ്ഞെന്താണ്? നമ്മൾ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും മോചനം നേടി ആ ഭഗവാനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെയും പറയുന്നത്, ഇവിടെ അടുത്ത ശ്ലോകത്തിലും അത് തന്നെയാണ് പറഞ്ഞത്. എന്താണ്? സ്ഥിതീകൃതനായിക്കൊണ്ട് സ്വന്തം ഹൃദയത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആ പരമാത്മാവിനെ നിശ്ചയമായിട്ടും സേവനം സമർപ്പിക്കണം. അപ്പോ ഭഗവാൻ പരമാത്മാവായിട്ട് എല്ലാവരുടെ ഉള്ളിലും കുടികൊള്ളുന്നുണ്ട്. എന്തെന്നാൽ ഭഗവാൻ സർവശക്തനായ പരമദിവ്യോത്തമ പുരുഷൻ ആണ്, ശാശ്വതനാണ്, അനന്തനാണ്, അമേയനാണ്. ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം ആര് തന്നെയാണ്? ആ പുരുഷനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ്. മാത്രമല്ല അദ്ദേഹത്തെ ആരാധിക്കുന്നതിലൂടെ ഒരുവൻ എന്ത് സാധിക്കും? ഈ അസ്തിത്വത്തിന്റെ ഭക്താവസ്ഥയ്ക്ക് കാരണമായിട്ടുള്ള അതിനെ അവസാനിപ്പിക്കാനായിട്ട് ആർക്ക് സാധിക്കും? ആ ഭഗവാനെ, ആ പരമാത്മാവായിട്ടുള്ള ഭഗവാനെ
ആരാധിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് സാധിക്കും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവത്ഗീത 18:61 ദൃഢീകരിച്ചിരിക്കുന്നത് പോലെ പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണൻ സർവത്ര സർവഗതനായ സർവവ്യാപിയായ പരമാത്മാവാണ്. ആകയാൽ യോഗിയായ ഒരുവൻ അദ്ദേഹത്തെ മാത്രമേ ആരാധിക്കാവൂ. എന്തെന്നാൽ അദ്ദേഹം തത്വം അഥവാ സത്വമാകുന്നു, അല്ലാതെ മായ അല്ല. ഓരോ ജീവിയും മഹത്തരമായ ഒന്നിന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. ഒരു ജീവസത്തയുടെ വ്യവസ്ഥാപിത അവസ്ഥ തന്നെ സേവനാർപ്പണമാണ്. എന്നാൽ മായയുടെ അഥവാ മിഥ്യയുടെ ആവരണത്താൽ അല്ലെങ്കിൽ അസ്തിത്വത്തിന്റെ ബദ്ധാവസ്ഥയിൽ ബദ്ധാത്മാവ് മായയുടെ സേവനം കാക്ഷിക്കുന്നു. ഒരു ബദ്ധാത്മാവ് അവന്റെ താൽക്കാലിക ശരീരം, ഭാര്യ, കുട്ടികൾ പോലുള്ള ശരീര ബന്ധുക്കൾ, വീട്, സ്ഥലം, ധനം, സമൂഹം, രാജ്യം മുതലായ ശരീരബന്ധങ്ങൾ, ശരീരത്തെ സംരക്ഷിക്കുന്നതിനാവശ്യമായ സാധന സാമഗ്രികൾ എന്നിവയുടെ സേവനത്തിൽ ഏർപ്പെടുന്നു. എന്നാൽ അത്തരം സേവനാർപ്പണങ്ങളൊക്കെയും പൂർണ്ണമായും മായയാണെന്ന് അവൻ അറിയുന്നില്ല. നാം മുമ്പ് നിരവധി തവണ ചർച്ച ചെയ്തതുപോലെ ഭൗതിക ലോകമെന്നത് മരുഭൂമിയിലെ മരുപ്പച്ച പോലെ മായ അഥവാ മിഥ്യയാകുന്നു. മരുഭൂമിയിൽ ജലമുണ്ടെന്ന പ്രതീതി ജനിപ്പിക്കുമെങ്കിലും യഥാർത്ഥത്തിൽ അവിടെ ഒരു തുള്ളി ജലം പോലും ഇല്ല. അപ്പോൾ പറയുന്നു 18-ാം അധ്യായം 61-ാം ശ്ലോകത്തിൽ പറയുന്ന പോലെ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ സർവത്ര പ്രവേശിക്കുന്ന സർവവ്യാപിയായിട്ടുള്ള പരമാത്മാവ് തന്നെയാണ്. ആ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് ആര്? പരമാത്മാവായിട്ടിരിക്കുന്നതും സർവവ്യാപിയായിട്ടുള്ള പരമാത്മാവും ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ യോഗിയായ ഒരുവൻ അദ്ദേഹത്തെ മാത്രമേ ആരാധിക്കാവൂ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ആരാധിക്കേണ്ടത് ആരെയാണ്? ആ പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ തന്നെയാണ്. എന്തെന്നാൽ അദ്ദേഹം തത്വം അഥവാ സത്വമാകുന്നു. ഭഗവാൻ തത്വമാണ് അല്ലെങ്കിൽ സത്വമാണ് എന്ന് പറയാം, അല്ലാതെ മായയല്ല. ഭഗവാൻ ഒരിക്കലും മായയല്ല, ഭഗവാൻ സത്വമാണ്. ഓരോ ജീവിയും മഹത്തരമായ ഒന്നിന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. ഒരു ജീവിയുടെ വ്യവസ്ഥാപിത അവസ്ഥ തന്നെ സേവനാർപ്പണമാണ്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാണ്? മഹത്തരമായ ഒന്നിന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാ ജീവാത്മാവിന്റെയും വ്യവസ്ഥാപിത അവസ്ഥ എന്ന് പറയുന്നത് എന്താണ്? സേവനാർപ്പണമാണ് എല്ലാവരുടെ അവസ്ഥ എന്ന് പറയുന്നത്. എന്നാൽ മായയുടെ അഥവാ മിഥ്യയുടെ ആവരണത്താൽ അല്ലെങ്കിൽ അസ്തിത്വത്തിന്റെ ബദ്ധാവസ്ഥയിൽ ബദ്ധാത്മാവ് മായയുടെ സേവനം കാക്ഷിക്കുന്നു. പക്ഷേ ഈ മായയുടെ ആവരണം കൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? ഈ ബദ്ധാവസ്ഥയിലുള്ള ആത്മാവ് മായയുടെ സേവനമാണ് കാക്ഷിക്കുന്നത്. ഒരു ബദ്ധാത്മാവ് അവന്റെ താൽക്കാലിക ശരീരം, ഭാര്യ, കുട്ടികൾ പോലുള്ള സശരീര ബന്ധുക്കള്, അതുപോലെ തന്നെ വീട്, സ്ഥലം, ധനം, സമൂഹം, രാജ്യം മുതലായ ശരീരബന്ധങ്ങള്, ശരീരത്തെ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ സാധന സാമഗ്രികൾ എന്നിവയുടെ സേവനത്തിൽ ഏർപ്പെടുന്നു. അപ്പൊ ഒരു ബദ്ധാത്മാവിനെ സംബന്ധിച്ച്, അതായത് ശാരീരിക ബോധത്തിൽ ഇരിക്കുമ്പോൾ ആ ആത്മാവ് എന്താ ചെയ്യുന്നത്? ആ ശരീരവുമായി ബന്ധപ്പെട്ട എന്തൊക്കെയാണോ, ഭാര്യ, കുട്ടികള്, കുടുംബം, ഇതിനെക്കുറിച്ചും വീട്, സ്ഥലം, സമൂഹം, ഇത്തരത്തിലുള്ള ശരീരത്തിനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആ ശരീരത്തെ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ സാധന സാമഗ്രികളുടെ സേവനത്തിലാണ് ആ ബദ്ധാത്മാവ് ഏർപ്പെടുന്നത്. എന്നാൽ അത്തരം സേവനാർപ്പണങ്ങളൊക്കെയും പൂർണ്ണമായും മായയുടേതാണെന്ന് അവൻ അറിയുന്നില്ല. അപ്പൊ ഇത് എല്ലാതും എന്താണ്? ശാശ്വതമായിട്ടുള്ളതല്ല ഇത്. അപ്പൊ ഇതെല്ലാം മായയുടേതാണെന്നുള്ളത്, മായയാണെന്നുള്ളത് ആരറിയുന്നില്ല? ഈ ബദ്ധാത്മാവ് മനസ്സിലാക്കുന്നില്ല. നാം മുമ്പ് നിരവധി തവണ ചർച്ച ചെയ്തതുപോലെ ഭൗതിക ലോകം എന്നത് മരുഭൂമിയിലെ മരുപ്പച്ച പോലെയാണ്. അപ്പോൾ അത് മരുഭൂമിയിലെ മരുപ്പച്ച പോലെ, മരുഭൂമിയിൽ നമുക്ക് ജലം ഉണ്ടെന്ന പ്രതീതി ജനിപ്പിക്കെങ്കിലും യഥാർത്ഥത്തിൽ ഒരു തുള്ളി ജലം പോലും ഇല്ല. എന്നാൽ വിഡ്ഢികളായ മൃഗങ്ങൾ അത്തരം മിഥ്യയുടെ കുരുക്കിൽ അകപ്പെടുകയും മരുഭൂമിയിലെ ഇല്ലാത്ത വെള്ളത്തിന്റെ പിറകെ പോവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് എന്താണ്? നമുക്ക് തോന്നുന്നതാണ് അവിടെ ജലം ഉണ്ടെന്ന്, പക്ഷെ അവിടെ ജലമില്ല. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ആ ഇല്ലാത്ത ജലത്തിന്റെ പിന്നാലെ പോകുന്നത് പോലെ ഈ മിഥ്യയുടെ കുരുക്കില് അകപ്പെട്ടു പോകാണ് വിഡ്ഢികളായിട്ടുള്ള. എന്നാൽ വിഡ്ഢികളായ മൃഗങ്ങൾ ഇത്തരം മിഥ്യയുടെ കുരുക്കിൽ അകപ്പെട്ടു പോവുകയും മരുഭൂമിയിലെ ഇല്ലാത്ത വെള്ളത്തിന്റെ പുറകെ പോവുകയും ചെയ്യുന്നു. എന്നാൽ മരുഭൂമിയിലെ ജലം ഇല്ലാത്തതിനാൽ ജലമേ ഇല്ലെന്ന് ഒരുവൻ തീർച്ചപ്പെടുത്തരുത്. പക്ഷെ അതിന്റെ അർത്ഥം എന്തല്ല? മരുഭൂമിയിൽ ജലം ഇല്ല എന്നല്ല അതിന്റെ അർത്ഥം. തീർച്ചയായിട്ടും ജലമുണ്ട്, സമുദ്രങ്ങളിലെയും മഹാസാഗരങ്ങളിലെയും ജലം. പക്ഷേ അത്തരം അതിവിശാലമായ ജലാശയങ്ങൾ മരുഭൂമിയിൽ നിന്നും വളരെ അകലെയാണെന്ന് ബുദ്ധിയുള്ളവർക്ക് നല്ലവണ്ണം അറിയാം. അപ്പൊ ജലം ഇല്ല എന്നല്ല അതിന്റെ അർത്ഥം. ജലമുണ്ട്, പക്ഷെ അതെവിടെയാണ്? മരുഭൂമിയിൽ നിന്നും വളരെ അകലെയാണെന്നുള്ളത് ആർക്കറിയാം? അതിവിശാലമായ ജലാശയങ്ങള് ബുദ്ധിയുള്ളവർക്ക് അത് അറിയാനായിട്ട് സാധിക്കും.
ആകയാൽ ഒരുവൻ സമുദ്രങ്ങളുടെയും മഹാസാഗരങ്ങളുടെയും സമീപം ജലം അന്വേഷിക്കണം. അപ്പോൾ ജലം അന്വേഷിക്കേണ്ടത് എവിടെയാണ്? അപ്പോൾ സമുദ്രങ്ങളുടെ അല്ലെങ്കിൽ സാഗരങ്ങളുടെ സമീപത്തായിരിക്കണം ജലം അന്വേഷിക്കേണ്ടത്, അല്ലാതെ മരുഭൂമിയിലല്ല ജലം അന്വേഷിക്കേണ്ടത്. നാം ഓരോരുത്തരും നിത്യജീവിതം, സ്ഥായിയായ അല്ലെങ്കിൽ അനന്തമായ ജ്ഞാനം, ശാശ്വതമായ പരമാനന്ദ ജീവിതം എന്നീ വിധത്തിലുള്ള യഥാർത്ഥ സൗഭാഗ്യങ്ങൾക്ക് പിന്നാലെയാണ്. എന്നാൽ സത്വം അഥവാ തത്വത്തെക്കുറിച്ച് യാതൊരു ജ്ഞാനമില്ലാത്തവർ മായയിൽ ജീവിത യഥാർത്ഥ്യങ്ങൾ തിരയുന്നു. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഓരോരുത്തരും നമ്മുടെ നിത്യജീവിതം, സ്ഥായിയായിട്ടുള്ള അല്ലെങ്കിൽ അനന്തമായിട്ടുള്ള ആ ജ്ഞാനം അല്ലെങ്കിൽ ശാശ്വതമായിട്ടുള്ള ആ പരമാനന്ദ ജീവിതം എന്നീ ജീവിതത്തിലെ യഥാർത്ഥ സൗഭാഗ്യങ്ങൾക്ക് പിന്നാലെയാണ്. എന്നാൽ സത്വം അല്ലെങ്കിൽ തത്വം എന്നതിനെ കുറിച്ച് യാതൊരു ജ്ഞാനമില്ലാത്തവര് മായയിൽ ജീവിത യാഥാർത്ഥ്യങ്ങൾ തിരയുന്നു. അപ്പോൾ ഇവിടെ എന്താ സാധിക്കുന്നത്? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ ഭക്തന്മാരായവരെന്താണ് ആ അനന്തമായ ജ്ഞാനത്തിന്റെ പിന്നാലെ അല്ലെങ്കിൽ ശാശ്വതമായ ആ പരമാനന്ദ ജീവിതത്തിന്റെ അതിന്റെ പിന്നാലെയായിരിക്കും പോകുന്നത്. പക്ഷേ ഈ സത്വത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ തത്വത്തെക്കുറിച്ച് അറിവില്ലാത്തവരാണെങ്കിലോ മായയിൽ ജീവിത യാഥാർത്ഥ്യങ്ങൾ തിരയുന്നവരാണ്. ഈ ഭൗതിക ശരീരം ശാശ്വതമായി നിലനിൽക്കുന്നതല്ല. ഭാര്യ, കുട്ടികൾ, സമൂഹം, രാജ്യം തുടങ്ങിയ ഈ താൽക്കാലിക ശരീരങ്ങളുമായി ബന്ധപ്പെട്ടതെല്ലാം ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾക്കൊപ്പം മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ശരീരത്തിന്റെ ബന്ധങ്ങളെല്ലാം എന്താണ്? ആ ശരീരം മാറുന്നതിനനുസരിച്ച് മാറുന്നതാണ് ഈ എല്ലാ ബന്ധങ്ങളും തന്നെ. ഇതിനെ സംസാര അല്ലെങ്കിൽ ജനന മരണ വാർദ്ധക്യ രോഗ ആവർത്തനം എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഇതിനെ നമുക്ക് എന്ത് പറയാം? സംസാര, അതല്ലെങ്കിൽ ജന്മ മൃത്യു ജരാവ്യാധി അല്ലെങ്കിൽ ജനന മരണ വാർദ്ധക്യ രോഗ ആവർത്തനം എന്ന് വിശേഷിപ്പിക്കുന്നു. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ നാം ആഗ്രഹിക്കുന്നു, പക്ഷെ അതിനുള്ള മാർഗം നമുക്കറിയില്ല. നമുക്ക് എന്താ ആഗ്രഹമുണ്ട്? നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ നമുക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അതിനുള്ള മാർഗം നമുക്കറിയില്ല. ഇതിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് എന്തെന്നാൽ ജനന മരണ ആവർത്തന ചക്രം, വാർദ്ധക്യം, രോഗം എന്നീ ജീവിത ക്ലേശങ്ങൾക്ക് വിരാമമിടാൻ ആഗ്രഹിക്കുന്ന ആരും പരമപുരുഷനായ പരമോന്നത ഭഗവാനെ ആരാധിക്കുകയെന്ന പ്രക്രിയ നിശ്ചയമായും തെരഞ്ഞെടുക്കണമെന്നാണ്. അപ്പൊ ഈ ജീവിത ക്ലേശങ്ങൾക്ക് വിരാമമിടാനായിട്ട്, ജന്മമൃത്യു ജരാവ്യാധികള് വിരാമമിടാനായിട്ട് ആഗ്രഹിക്കുന്ന എല്ലാവരും എന്ത് ചെയ്യണം? ഭഗവാനെ ആരാധിക്കുക. പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ആ പരമോന്നതനായിട്ടുള്ള ആ ഭഗവാനെ ആരാധിക്കുക എന്ന പ്രക്രിയ നിശ്ചയമായിട്ടും തെരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. അല്ലാതെ മറ്റൊരു ദേവനെയും ആരാധിക്കരുത്. അല്ലാതെ മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് അതിന്റെ ഫലം നമുക്കില്ല. അല്ലാതെ ഈ വസ്തുത ഭഗവത്ഗീത 18:65 പരമമായി നിർദ്ദേശിച്ചിരിക്കുന്നു. മാതാവിന്റെ മടിയിൽ കിടക്കുന്ന കുഞ്ഞ് സ്വാഭാവികമായി അമ്മയോടും അമ്മ കുഞ്ഞിനോടും സ്നേഹത്താൽ ബന്ധിച്ചിരിക്കുന്നു. അപ്പൊ നമുക്കറിയാം, ഒരു മാതാവിന്റെ മടിയിലുള്ള കുഞ്ഞ്, ആ കുഞ്ഞിന് അമ്മയോടും അമ്മയ്ക്ക് കുഞ്ഞിനോടും ഉള്ള ഒരു സ്നേഹം, അതൊരു ബന്ധനം, സ്നേഹം കൊണ്ട് ബന്ധിച്ചിരിക്കുകയാണ്. എന്നാൽ കുഞ്ഞ് വളരുകയും സാഹചര്യങ്ങളാൽ ഗ്രസിക്കപ്പെടുകയും കാലക്രമേണ അവൻ അമ്മയിൽ നിന്നും വേർപെടുകയും ചെയ്യുന്നു. പിന്നീട് എന്താ സംഭവിക്കുന്നത്? കുട്ടി വളർന്നു വലുതായി കഴിഞ്ഞാല് അമ്മയിൽ നിന്നും കുറെ വേർപെട്ടു പോകും. എങ്കിലും വളർന്ന അഥവാ യുവാവായ തന്റെ പുത്രനിൽ നിന്ന് അമ്മ സദാ പലവിധ സേവനങ്ങളും പ്രതീക്ഷിക്കും. പക്ഷെ അമ്മ എന്ത് ചെയ്യും? അമ്മ പലതരത്തിലുള്ള സേവനങ്ങളും തന്റെ പുത്രനിൽ നിന്ന് പ്രതീക്ഷിക്കും. പുത്രൻ അവ വിസ്മരിക്കുന്നുവെങ്കിൽ കൂടി അമ്മയ്ക്ക് അവനോട് വാത്സല്യം ഇല്ലാതാകുന്നില്ല. പക്ഷെ പുത്രൻ അത് മറക്കാം, പക്ഷെ ഒരിക്കലും അമ്മയ്ക്ക് എന്തുണ്ടാവാതിരിക്കില്ല? ആ മകനോട് വാത്സല്യം ഇല്ലാതാകുന്നില്ല. അതുപോലെ നാം എല്ലാം ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളാകയാൽ ഭഗവാൻ സർവദാ നമ്മളോട് പ്രിയമുള്ളവനാവുകയും നമ്മെ സ്വഭാവനത്തിലേക്ക് ഭഗവത് സന്നിധിയിലേക്ക് തിരികെ കൊണ്ടുപോകാൻ യത്നിക്കുകയും ചെയ്യുന്നു. അതേപോലെ തന്നെയാണ് ഇവിടെ ഭഗവാൻ നമ്മൾ പറഞ്ഞു, ഭഗവാന്റെ അംശമാണ് നമ്മൾ എല്ലാവരും. അപ്പൊ ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ്? നമ്മളോട് പ്രിയമുള്ളവനാണ്. നമ്മളെ തിരികെ ഭഗവാന്റെ ധാമത്തിലേക്ക്, നമ്മുടെ സ്വഭാവനത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഭഗവാൻ. എന്നാൽ ബദ്ധാത്മാക്കൾ അദ്ദേഹത്തെ ഗൗനിക്കുന്നതിന് പകരം മായികമായ ശരീര ബന്ധങ്ങൾക്ക് പിന്നാലെ പായുന്നു. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? ഭഗവാനെ ശ്രദ്ധിക്കുന്നില്ല. ആ മായയുടെ പിന്നാലെയാണ് നമ്മൾ പായുന്നത്. ആകയാൽ നാം നിശ്ചയമായും ലോകത്തിലെ എല്ലാ മായിക ബന്ധങ്ങളിൽ നിന്നും സ്വയം സ്വതന്ത്രമാക്കുകയും ഭഗവാനുമായുള്ള പുനഃസമാഗമം കാക്ഷിക്കുകയും പരമസത്യമാകിയാൽ അദ്ദേഹത്തിന് സേവനം സമർപ്പിക്കാൻ യത്നിക്കുകയും വേണം. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്?
നമ്മൾ ഭഗവാനുമായിട്ടുള്ള പുനഃസമാഗമം അത് നമ്മൾ കാംക്ഷിക്കണം, നമ്മൾ ആഗ്രഹിക്കണം. മാത്രമല്ല അദ്ദേഹം പരമസത്യമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സേവനം സമർപ്പിക്കാൻ യത്നിക്കുകയും വേണം. അപ്പോൾ ആ പരമമായ സത്യമാണ് ആര്? ഭഗവാൻ. ആ പരമസത്യമായിട്ടുള്ള ഭഗവാനെ സേവനം സമർപ്പിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കണം, നമ്മൾ അതിനു വേണ്ടി പ്രവർത്തിക്കണം. ഭഗവാനുമായിട്ടുള്ള പുനഃസമാഗമത്തിന് നമ്മൾ ആഗ്രഹിക്കുകയും വേണം. കുഞ്ഞ് അമ്മയെ കാക്ഷിക്കുന്നത് പോലെ നാം അദ്ദേഹത്തെ അഭിലഷിക്കുന്നു. എപ്രകാരമാണ് ഒരു കുഞ്ഞമ്മയെ ആഗ്രഹിക്കുന്നത്, അതേപോലെ നമ്മളും എന്ത് വേണം? ഭഗവാനെ ആഗ്രഹിക്കണം. പരമദിവ്യോത്തമ പുരുഷനെ അന്വേഷിച്ചു കണ്ടെത്തുന്നതിന് അഥവാ നിരൂപിക്കുന്നതിന് നാം മറ്റെവിടെയും പോകേണ്ട ആവശ്യമില്ല. എന്തെന്നാൽ ഭഗവാൻ നമ്മുടെ ഹൃദയങ്ങളിലുണ്ട്. അപ്പോൾ നമുക്ക് ഭഗവാനെ അന്വേഷിച്ച് പിടിക്കാനായിട്ട് നമുക്ക് വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. ഭഗവാൻ എവിടെയുണ്ട്? നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തില് ഭഗവാനുണ്ട്. എങ്കിലും ക്ഷേത്രങ്ങൾ, പള്ളികൾ, മസ്ജിദുകൾ എന്നീ ആരാധനാലയങ്ങളിലൊന്നും നാം പോകരുതെന്ന് ഇത് അർത്ഥമാക്കുന്നില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്തല്ല? ആരാധനാലയങ്ങളിൽ പോകണ്ട എന്നല്ല പറയുന്നത്. എങ്കിലും പവിത്രമായ അത്തരം ആരാധനാ സ്ഥലങ്ങളിലെല്ലാം ഭഗവാൻ വസിക്കുന്നു. എന്തെന്നാൽ ഭഗവാൻ സർവ്വവ്യാപിയാണ് അഥവാ സർവഗതനാണ്. പക്ഷെ എന്താണ് പറഞ്ഞത്? നമ്മൾ ആ ക്ഷേത്രങ്ങളിലും പള്ളികളിലും ഒന്നും പോകണ്ടെന്നല്ല ഇവിടെ പറയുന്നത്. ഭഗവാൻ സർവ്വവ്യാപിയാണ്. ഭഗവാൻ എവിടെയുണ്ട്? പവിത്രമായിട്ടുള്ള എല്ലാ ആരാധന സ്ഥലങ്ങളിലും ആരുണ്ടാവും? ഭഗവാൻ ഉണ്ടാവും. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ പവിത്ര സ്ഥാനങ്ങളെല്ലാം തന്നെ ഈശ്വര ശാസ്ത്രത്തെ കുറിച്ച് അഥവാ ഭഗവത് ശാസ്ത്രത്തെ കുറിച്ച് പഠിപ്പിക്കുന്ന കേന്ദ്രങ്ങളാണ്. അപ്പൊ ഒരു വ്യക്തിയെ സംബന്ധിച്ച് എന്താ പറയുന്നത്? കാരണം ഇത്തരത്തിലുള്ള ആരാധനാലയങ്ങൾ ഇവിടെ എല്ലാം എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ശാസ്ത്രങ്ങളെ കുറിച്ച് പഠിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് ഈ പറഞ്ഞ ആരാധനാലയങ്ങളെല്ലാം തന്നെ. ക്ഷേത്രങ്ങൾ പ്രവർത്തന ശൂന്യമാകുമ്പോൾ സാമാന്യ ജനങ്ങൾക്ക് അത്തരം സ്ഥലങ്ങളിൽ താല്പര്യമില്ലാതായി തീരുന്നു. അപ്പോ ക്ഷേത്രങ്ങളില് പ്രവർത്തികൾ ഇല്ലെങ്കിൽ എന്താണ് സ്വാഭാവികമായിട്ട് അവിടെ സംഭവിക്കുന്നത്? സാധാരണ ജനങ്ങൾക്ക് അവിടെ അതിലും താല്പര്യമില്ലാതായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. തന്മൂലം സാമാന്യ ജനങ്ങൾ ക്രമേണ നാസ്തികരായി തീരുകയും അത്തരം ഒരു ഈശ്വരരഹിത സംസ്കാരം ഉടലെടുക്കുകയും ചെയ്യുന്നു. അത്തരമൊരു നരകീയ സംസ്കാരം ജീവിത സാഹചര്യങ്ങൾ കൃത്രിമമായി വർദ്ധിപ്പിക്കുകയും അപ്രകാരം ഏവരുടെയും നിലനിൽപ്പ് അസഹ്യമായി തീരുകയും ചെയ്യുന്നു. ഭൗതികതയെ സംബന്ധിക്കുന്ന ക്രയവിക്രയ വിശേഷാധികാരത്തിൻ കീഴിൽ ഈശ്വരരഹിത ലോകത്ത് സമാധാനവും സമൃദ്ധിയും വരുത്തുവാൻ ഈശ്വരരഹിത സംസ്കാരത്തിലെ വിഡ്ഢികളായ നേതാക്കൾ പല പദ്ധതികളും ആസൂത്രണം ചെയ്യുന്നു. കൂടാതെ അത്തരം ഉദ്യമങ്ങൾ മായികം മാത്രമായകയാൽ പരിഹാരമുണ്ടാക്കാൻ അശക്തരായ അസമർത്ഥരും അജ്ഞരുമായ നേതാക്കളെ ജനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി തെരഞ്ഞെടുക്കുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞത് എന്താണ്? സാധാരണ ജനങ്ങൾ അപ്പൊ ക്ഷേത്രങ്ങൾ പ്രവർത്തന ശൂന്യമാകുമ്പോൾ സാധാരണ ജനങ്ങൾ അവർക്ക് എന്താണ്? അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ പോകാനായിട്ട് താല്പര്യമില്ലാതായിട്ട് മാറും. അപ്പൊ അവിടെ എന്താ സംഭവിക്കുന്നത്? ഈശ്വരരഹിതമായിട്ടുള്ള ഒരു സംസ്കാരമാണ് അവിടെ ഉടലെടുക്കുന്നത്. അതായത് നാസ്തികരുടെ ആസുരികമായിട്ടുള്ള ഒരു സമൂഹം അവിടെ ഉടലെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത്തരം ഒരു നരകീയ സംസ്കാരം ജീവിത സാഹചര്യങ്ങള് കൃത്രിമമായി വർദ്ധിപ്പിക്കുകയും എല്ലാവരുടെയും നിലനിൽപ്പ് എങ്ങനെയായിട്ട് മാറും? അസഹ്യമായി തീരും. ഭൗതികതയെ സംബന്ധിക്കുന്ന ക്രയവിക്രയ വിശേഷാധികാരത്തിൻ കീഴിൽ ഈശ്വരരഹിത ലോകത്ത് സമാധാനവും സമൃദ്ധിയും വരുത്താനായിട്ട് ഈശ്വരരഹിത സംസ്കാരത്തിലെ വിഡ്ഢികളായ നേതാക്കൾ പല പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്യും. അപ്പൊ ഈ ഭൗതികമായിട്ടുള്ളത് ഈശ്വരരഹിതമായൊരു സംസ്കാരം വളർന്നു വരുമ്പോൾ അവിടെ ഈശ്വരരഹിതമായ ലോകത്ത് സമാധാനവും സമൃദ്ധിയും വരുത്താനായിട്ട് വിഡ്ഢികളായിട്ടുള്ള നേതാക്കള്, ഈശ്വരരഹിത സംസ്കാരത്തിലെ വിഡ്ഢികളായിട്ടുള്ള നേതാക്കള് അതിനു വേണ്ടിയിട്ട് പല പദ്ധതികൾ ആസൂത്രണം ചെയ്യും. കൂടാതെ അത്തരം ഉദ്യമങ്ങൾ മായികം മാത്രമാകയാൽ പരിഹാരമുണ്ടാക്കാൻ അശക്തരായ അസമർത്ഥരും അജ്ഞരുമായ നേതാക്കളെ ജനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി തെരഞ്ഞെടുക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് പരിഹാരം കാണാനായിട്ട് സാധിക്കുന്നതല്ല ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക്. പക്ഷെ എന്നിട്ടും ഇവിടെ എന്താ ചെയ്യുന്നത്? വിഡ്ഢികളായ നേതാക്കൾ ഇത്തരം മായികമായിട്ടുള്ള ഉദ്യമങ്ങൾ മായിക മാത്രമാണ് ഇതൊക്കെ. അതിന് പരിഹാരം ഉണ്ടാക്കാൻ അശക്തരായിട്ടുള്ള അസമർത്ഥരായിട്ടുള്ള അജ്ഞരായ നേതാക്കളെ ജനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി തെരഞ്ഞെടുക്കുന്നു. ഈ ഈശ്വരരഹിത സംസ്കാരത്തിന്റെ വിരോധത്തെ അവസാനിപ്പിക്കാൻ നാം ആഗ്രഹിക്കുന്ന പക്ഷം ശ്രീമദ് ഭാഗവതം പോലുള്ള വെളിപ്പെട്ട ധർമ്മശാസ്ത്രങ്ങളുടെ മൂലതത്വങ്ങളെയും ഭൗതിക നേട്ടത്തിൽ യാതൊരു താല്പര്യവുമില്ലാത്ത ശ്രീ ശുകദേവ ഗോസ്വാമിയുടെ പോലൊരു വ്യക്തിയുടെ നിർദ്ദേശങ്ങളെയും നിശ്ചയമായും സ്വീകരിക്കണം. അപ്പൊ ഇത്തരത്തിലുള്ള ഈശ്വരരഹിത സംസ്കാരത്തിന്റെ അത് നമ്മൾ അവസാനിപ്പിക്കാൻ നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് വേണം? ശ്രീമദ് ഭാഗവതം പോലുള്ള ധർമ്മശാസ്ത്രങ്ങൾ, ആ ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന തത്വങ്ങൾ അതൊക്കെ നമ്മൾ
പ്രാവർത്തികമാക്കാനായിട്ട് നമ്മൾ പാലിക്കാനായിട്ട് നമ്മൾ സാധിക്കണം. അതുപോലെ തന്നെ ശുകദേവ ഗോസ്വാമിയെ പോലുള്ള ഒരു വ്യക്തിയുടെ നിർദ്ദേശങ്ങൾ നമ്മൾ അനുസരിക്കുകയും വേണം എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 7. ഓം നമോ ഭഗവതേ വാസുദേവായ. കസ്താം ത്വനാദൃത്യ പരാനുഷിന്താം ഋതേ പശൂനാ സതി നാമ കുര്യാത് പശ്യൻ ജനം പതിതം വൈതരണ്യാം സ്വകർമ്മജാൻ പരിതാപാൻ ജുഷാനം കസ്താം ത്വനാദൃത്യ പരാനുഷിന്താം ഋതേ പശൂനാ സതി നാമ കുര്യാത് പശ്യൻ ജനം പതിതം വൈതരണ്യം സ്വകർമ്മജാൻ പരിതാപാൻ ജുഷാനം. ചൊല്ലാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അമൃതേ പശൂനാ സതി നാമ കുര്യാത് പശ്യൻ ജനം പതീതം വൈതരണ്യം പരിതാപാൻ ജുഷാണം ധൃതപരാനുഷിന്താമൃതേ പശൂനാ സതി നാമ കുര്യാത് ജനം പതീതം വൈതരണ്യം സ്വകർമ്മജാൻ പരിതാപാൻ ജുഷാണം സാന്ത്വനാദൃതപരാനുഷിന്താമൃതേ പശൂനാ സതി നാമ കുര്യാത് ജനം പതീതം വൈതരണ്യം സ്വകർമ്മജാൻ പരിതാപാൻ ജുഷാണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക മറ്റാര്, ത അത്, തു എന്നാൽ, അനാദൃത്യ അവഗണിച്ച്, പര അനുചിന്താം അതീന്ദ്രിയ ചിന്തകൾ, ഋതേ ഒഴികെ, പശൂൻ ഭൗതികവാദികൾ, അസതീം അസ്ഥിരത്തിൽ, നാമ നാമം, കുര്യ ദത്തെടുക്കും, പശ്യൻ തീർച്ചയായും ദർശിച്ച്, ജനം സാമാന്യ ജനങ്ങൾ, പതിതം അധപതിച്ച, വൈതരണ്യം വൈതരണിയിൽ ദുരിതങ്ങളാകുന്ന നദിയിൽ, സ്വകർമ്മജാൻ ഒരുവന്റെ സ്വന്തം കർമ്മത്തിൽ നിന്നും ഉണ്ടാകുന്ന, പരിതാപം, ജുഷാനം നിനച്ചിരിക്കാതെ പിടികൂടുകയാൽ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം സ്വന്തം കർമ്മഫല ഹേതുവായി പ്രാപ്തമാക്കിയ വൈതരണി നദിയിൽ, ദുഃഖനദി, സാമാന്യ ജനങ്ങൾ അധപതിക്കുന്നത് ദർശിച്ചിട്ടും അത്തരം അതീന്ദ്രിയ ചിന്തയെ അവഗണിക്കുകയും അസ്ഥിരമായ നാമങ്ങളിൽ മാത്രം പ്രിയം കൊള്ളുകയും ചെയ്യുന്നത് സ്ഥൂല ഭൗതികവാദികളല്ലാതെ മറ്റാരാണ്? അപ്പൊ സ്വന്തം കർമ്മത്തിന്റെ ഫലമായിട്ട് നമുക്ക് എന്ത് തരണം ചെയ്യേണ്ടതായിട്ട് വരും? വൈതരണി നദി. അപ്പൊ നമ്മളത് മനസ്സിലാക്കിയിട്ട്, സാമാന്യ ജനങ്ങൾ അധപതിക്കുന്നത് ദർശിച്ചിട്ടും അത്തരം അതീന്ദ്രിയ ചിന്തയെ അവഗണിക്കുകയും അസ്ഥിരമായ നാമങ്ങളിൽ മാത്രം പ്രിയം കൊള്ളുകയും ചെയ്യുന്നത് സ്ഥൂല ഭൗതികവാദികളല്ലാതെ മറ്റാരാണ്? അപ്പൊ സ്ഥൂല ശരീരത്തോടുകൂടി ഭൗതികവാദികളാണ് എന്ത് ചെയ്യുന്നത്? അതീന്ദ്രിയമായ ചിന്തയെ അവഗണിച്ചുകൊണ്ട് അസ്ഥിരമായ നാമങ്ങളില് മാത്രം പ്രിയം കൊള്ളുന്നത്. എന്ത് മനസ്സിലാക്കിയിട്ടും വൈതരണി നദിയെ പോലുള്ള സാമാന്യ ജനങ്ങൾ അധപതിക്കുന്നത് ദർശിച്ചിട്ടും. നമുക്ക് ലാസ്റ്റ് പറയാം വൈതരണി നദിയെ കുറിച്ച്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. അറവുശാലയിലേക്കാണ് കൊണ്ടുപോകുന്നതെങ്കിൽ പോലും ഇടയനെ പിന്തുടരുന്ന മൃഗങ്ങളെ പോലെയാണ് പരമദിവ്യോത്തമ പുരുഷനെ നിരാകരിച്ച് ദേവന്മാരിൽ ആകർഷിതരാകുന്ന വ്യക്തികളെന്ന് വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. പരമപുരുഷനെ സംബന്ധിക്കുന്ന അതീന്ദ്രിയ ചിന്തകളെ അവഗണിക്കുന്നതിലൂടെ മൃഗങ്ങളെ പോലെ അവർ എപ്രകാരമാണ് തെറ്റായി നയിക്കപ്പെടുന്നതെന്ന് ഭൗതികവാദികൾക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അറവുശാലയിലേക്കാണ് പിടിച്ചു കൊണ്ടുപോകുന്നതെങ്കിലും ഇടയനെ പിന്തുടരുന്ന മൃഗങ്ങളെ പോലെയാണ് ആര്? പരമപുരുഷോത്തമനെ നിരാകരിച്ചുകൊണ്ട് ദേവന്മാരിൽ ആകൃഷ്ടരാകുന്ന വ്യക്തികളെന്ന് വേദങ്ങളിൽ പറയുന്നുണ്ട്. അപ്പൊ പരമപുരുഷനെ സംബന്ധിക്കുന്ന അതീന്ദ്രിയ ചിന്തകളെ അവഗണിക്കുന്നതിലൂടെ മൃഗങ്ങളെ പോലെ അവർ എപ്രകാരമാണ് തെറ്റായി നയിക്കപ്പെടുന്നത് എന്നുള്ളത് ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല? ഭൗതികവാദികൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. അലസമായ മനസ്സ് ചെകുത്താന്റെ പണിപ്പുരയാണെന്ന് പറഞ്ഞിരിക്കുന്നു. എന്തെന്നാൽ ഉചിതമായ രീതിയിൽ ചിന്തിക്കാത്ത ഒരുവൻ അനർത്ഥം ക്ഷണിച്ചു വരുത്തുന്ന എന്തിനെയെങ്കിലും കുറിച്ച് തീർച്ചയായും ചിന്തിക്കുന്നു. അപ്പൊ നമ്മുടെ മനസ്സ്, അലസമായ മനസ്സെന്ന് പറഞ്ഞത് എന്താണ്? ചെകുത്താന്റെ പണിപ്പുരയാണെന്നാ പറയുന്നത്. എന്തുകൊണ്ടാണത്? ഉചിതമായ രീതിയിൽ ചിന്തിക്കാത്ത ഒരുവൻ അനർത്ഥങ്ങളെ ക്ഷണിച്ചു വരുത്തുന്നു, എന്തിനെയെങ്കിലും കുറിച്ച് തീർച്ചയായും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. ഭഗവത്ഗീത 7:20 ദണ്ഡനാർഹമെന്ന് നിർണയിച്ചിരിക്കുന്നുവെങ്കിൽ തന്നെയും
ഭൗതികവാദികൾ സർവദാ ചില അപ്രധാന ദേവന്മാരെ ആരാധിക്കുന്നു. ഒരു വ്യക്തിക്ക് ഭൗതിക നേട്ടങ്ങളിൽ മോഹമുള്ളിടത്തോളം കാലം വെറും മായികവും അസ്ഥിരവുമായ ചില സവിശേഷ നേട്ടങ്ങൾക്ക് വേണ്ടി അവർ അതാത് ദേവന്മാരോട് അർത്ഥിക്കുന്നു. ഇവിടെ നമുക്കറിയാവുന്നതാണ് എന്താണ് പറയുന്നത്, ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട് 7ാമത്തെ അധ്യായം 20ാം ശ്ലോകത്തില്, ദണ്ഡനാർഹമെന്ന് നിർണയിച്ചിരിക്കുന്നെങ്കിൽ പോലും ഭൗതികവാദികൾ എന്താണ് ചില അപ്രധാന ദേവന്മാരെ ആരാധിക്കുന്നു. അതായത് ഭൗതിക നേട്ടങ്ങളിൽ ആഗ്രഹമുള്ളത് കൊണ്ട് അത്തരം നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അവരെന്താണ് ദേവന്മാരോട് ആഗ്രഹം അർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. പ്രബുദ്ധനായ അതീന്ദ്രിയവാദി അത്തരം മായിക കാര്യങ്ങൾ വശീകരിക്കപ്പെടുന്നില്ല. പക്ഷെ ഒരു അതീന്ദ്രിയവാദിക്ക് എന്തുണ്ടാവില്ല, ഇത്തരത്തിലുള്ള മായിക കാര്യങ്ങളില് വശീകരണം സംഭവിക്കുന്നില്ല. ആകയാൽ ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ എന്നീ സാക്ഷാത്കാരത്തിന്റെ വ്യത്യസ്ത അവസ്ഥകളിൽ പരമപുരുഷന്റെ അതായത് പരമോന്നതന്റെ അതീന്ദ്രിയമായ ചിന്തകളിൽ അദ്ദേഹം എപ്പോഴും നിമഗ്നനായിരിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷന്റെ വിരാട് രൂപത്തെ ധ്യാനിക്കുന്നതിന് നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ ബ്രഹ്മത്തിന്റെ നിർവ്യക്തിഗത ചിന്തയേക്കാൾ ഒരു പടിമേലെയുള്ള പരമാത്മാവിനെ ഒരുവൻ ധ്യാനിക്കണമെന്ന് മുൻ ശ്ലോകങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് ഒരു അതീന്ദ്രിയ വ്യക്തി ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നീ സാക്ഷാത്കാരത്തിന്റെ വ്യത്യസ്ത അവസ്ഥകളിൽ പരമപുരുഷന്റെ അതായത് ആ പരമോന്നതനായിട്ടുള്ള ഭഗവാന്റെ അതീന്ദ്രിയമായ ചിന്തകളിൽ എപ്പോഴും നിമഗ്നനായിക്കൊണ്ടിരിക്കും. ആ പരമപുരുഷന്റെ വിരാട് രൂപത്തെ ധ്യാനിക്കുന്നതിന് നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ അപ്പൊ ഇവിടെ നമ്മളോട് എന്താ പറഞ്ഞിരിക്കുന്നത്, ആ ബ്രഹ്മത്തിന്റെ നിർവ്യക്തിഗത ചിന്തയേക്കാൾ ഒരു പടി മേലെയുള്ള പരമാത്മാവിനെ ധ്യാനിക്കണം എന്നാണ് നമുക്ക് മുന്നത്തെ ശ്ലോകങ്ങളിൽ പറഞ്ഞു തന്നത്. ശരിയാവണ്ണം നോക്കിക്കാണാൻ കഴിയുന്ന ബുദ്ധിയുള്ളവർക്ക് 84 ലക്ഷം ജീവിവർഗങ്ങളുടെ ആവൃത്തിയിൽ പരിക്രമിക്കുന്ന ജീവസത്തകളുടെയും വിവിധ മനുഷ്യവർഗങ്ങളുടെയും സാമാന്യ അവസ്ഥകളെ നിരൂപിക്കാൻ കഴിഞ്ഞേക്കാം. പല രീതികളിൽ പാപികളെ ശിക്ഷിക്കുന്ന യമരാജാവിന്റെ പാതാള ലോകത്ത് പ്രവേശന കവാടത്തിൽ വൈതരണി നദി എന്ന് വിശേഷിപ്പിക്കുന്ന ശാശ്വതമായ ജലപ്രവാഹമുണ്ടെന്ന് പറയപ്പെടുന്നു. അത്തരം ക്ലേശങ്ങൾക്ക് വിധേയമാക്കിയ ശേഷം ഒരു പാപിക്ക് അവന്റെ പൂർവകർമാനുസരണം ഒരു പ്രത്യേക ജീവിവർഗത്തിലുള്ള ജീവിതം നൽകപ്പെടുന്നു. യമരാജാവിനാൽ ശിക്ഷിക്കപ്പെടുന്ന അത്തരം ജീവസത്തുകൾ ഭക്താത്മാവിന്റെ വ്യത്യസ്ത ജീവിവർഗങ്ങളിൽ കാണപ്പെടുന്നു. അവരിൽ ചിലർ സ്വർഗത്തിലും ചിലർ നരകത്തിലും ചിലർ ബ്രാഹ്മണരും ചിലർ ലുബ്ധരുമാകുന്നു. എന്നാൽ ഈ ഭൗതിക ലോകത്തിൽ ആരും സന്തുഷ്ടരല്ല. മാത്രമല്ല അവരെല്ലാവരും തന്നെ അവരുടെ പൂർവകർമ്മങ്ങൾക്കനുസൃതമായി സുഖം അനുഭവിക്കുന്ന വിവിധ ശ്രേണിയിലുള്ള അതായത് ക്ലാസ് A, B, C തടവുകാരാണ്. ജീവസത്തുക്കളുടെ ഏതു ക്ലേശാവസ്ഥയിലും അല്ലെങ്കിൽ ഏത് വിഷമസ്ഥിതിയിലും ഭഗവാൻ നിഷ്പക്ഷൻ അഥവാ നീതിയുള്ളവനാണ്. ഇവിടെ ശരിയാവണ്ണം നോക്കിക്കാണാൻ കഴിയുന്ന ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന എന്താണ്, 84 ലക്ഷം ജീവിവർഗങ്ങളുടെ ആവൃത്തിയിൽ പരിക്രമിക്കുന്ന ജീവസത്തകളുടെയും അതുപോലെ തന്നെ വിവിധ മനുഷ്യവർഗങ്ങളുടെയും സാമാന്യ അവസ്ഥകളെ നിരൂപിക്കാനായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയും. പല രീതികളിൽ പാപികളെ ശിക്ഷിക്കുന്ന യമരാജാവിന്റെ പാതാള ലോകത്ത് യമരാജാവിന്റെ ആ ലോകം യമലോകത്തേക്ക് ഉള്ള പ്രവേശന കവാടത്തില് എന്തുണ്ട്, വൈതരണി നദി എന്ന് വിശേഷിപ്പിക്കുന്ന ശാശ്വതമായിട്ടുള്ള ജലപ്രവാഹമുണ്ടെന്ന് പറയപ്പെടുന്നു. അപ്പൊ അത്തരം ക്ലേശങ്ങൾക്ക് വിധേയമാക്കിയ ശേഷം ഒരു പാപിക്ക് അവന്റെ പൂർവകർമ്മങ്ങൾക്ക് അനുസരണമായിട്ട് അപ്പൊ ഈ ക്ലേശങ്ങൾക്ക് വൈതരണി നദി എന്ന് വെച്ചാൽ വളരെ ക്ലേശങ്ങൾ കിട്ടുന്ന ഒരു നദിയാണ്. ആ ക്ലേശങ്ങൾക്ക് വിധേയമാക്കിയ ശേഷം ഒരു പാപിക്ക് അവന്റെ പൂർവകർമ്മങ്ങൾക്ക് അനുസൃതമായിട്ട് ഒരു പ്രത്യേക ജീവിവർഗത്തിലുള്ള ജീവിതം കിട്ടും. അതായത് പ്രത്യേക ജീവിയുടെ ശരീരം നമുക്ക് സ്വീകരിക്കേണ്ടതായിട്ട് വരും. യമരാജാവിനാൽ ശിക്ഷിക്കപ്പെടുന്ന അത്തരം ജീവസത്തകൾ ബദ്ധജീവിതത്തിന്റെ വ്യത്യസ്ത ജീവിവർഗങ്ങളിൽ കാണപ്പെടുന്നു. അപ്പോൾ യമരാജാവിനാൽ ശിക്ഷിക്കപ്പെടുന്ന ആ ജീവാത്മാക്കളാണ് ഈ ബദ്ധജീവിതത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള ജീവിവർഗങ്ങളിൽ നമ്മൾ ഈ ഭൗതിക ലോകത്ത് കാണപ്പെടുന്നത്. അവരിൽ ചിലർ സ്വർഗത്തിലായിരിക്കും, ചിലർ നരകത്തിലായിരിക്കും, ചിലർ ബ്രാഹ്മണരായിരിക്കും, ചിലർ ലുബ്ധരാകാം. അങ്ങനെ പല രീതിയിലും ജീവാത്മാക്കള് ജന്മമെടുക്കാണ്. എന്നാൽ ഈ ഭൗതിക ലോകത്തിൽ ആരും സന്തുഷ്ടരല്ല. മാത്രമല്ല അവരെല്ലാവരും തന്നെ അവരുടെ കർമ്മങ്ങൾക്ക് അനുസൃതമായിട്ട് സുഖം അനുഭവിക്കുന്ന വിവിധ ശ്രേണിയിലുള്ള തടവുകാരാണ്. അപ്പൊ ഇവരെല്ലാവരും ആരാണ്? കാരണം ഭൗതിക ലോകത്തിലാണ്. അപ്പൊ ഭൗതിക ലോകത്തിലായതുകൊണ്ട് തന്നെ എല്ലാവരും തടവുകാര് തന്നെയാണ്. ജീവസത്തകളുടെ ഏത് ക്ലേശാവസ്ഥയിലും അല്ലെങ്കിൽ ഏത് വിഷമസ്ഥിതിയിലും ഭഗവാൻ നിഷ്പക്ഷൻ അഥവാ നീതിയുള്ളവനാണ്. അപ്പൊ ജീവാത്മാക്കളുടെ ഏതവസ്ഥയിലും ക്ലേശാവസ്ഥയിലായാലും ഏത് വിഷമാവസ്ഥയിലായാലും ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ നിഷ്പക്ഷനാണ് അല്ലെങ്കിൽ നീതിയുള്ളവൻ തന്നെയാണെന്ന്
പറയാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ, ശ്രീല പ്രഭുപാദ് കി ജയ, ഗുരുദേവ് കി ജയ, നിതായ് ഗുരു പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് നദിയെ കുറിച്ച് പറയുന്നുണ്ട്. ഇതിലൊരു ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഇതില് വൈതരണി നദിയെ കുറിച്ച് പറയുന്നുണ്ട്. വൈതരണി നദിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? നമ്മൾക്ക് കേൾക്കേണ്ട ഒരു നദിയാണ്.